എയർ ഇന്ത്യ ഇന്ത്യൻ ഏവിയേഷൻ ഇൻഡസ്ട്രിയിൽ 10% താഴെ മാത്രം മാർക്കറ്റ് ഷെയറുള്ള ഒരു കമ്പനി 470 പാസഞ്ചർ എയർക്രാഫ്റ്റുകൾ വാങ്ങാനുള്ള ഡീലിൽ ഒപ്പുവെച്ച് ലോകത്തെ ആകമാനം ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ ഡീലിനെ ഹിസ്റ്റോറിക് ഡീലെന്നും ഐക്കോണിക് ഡീലെന്നുമാണ് ലോകം വാഴ്ത്തുന്നത്. കാരണം ഏവിയേഷൻ ഇൻഡസ്ട്രിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സിംഗിൾ പർച്ചേസ് ഓർഡറാണിത്. സ്വാതന്ത്ര്യം ലഭിച്ച് 70 വർഷം കഴിഞ്ഞിട്ടും ഇന്ത്യയിലെ ടോട്ടൽ പാസഞ്ചർ എയർക്രാഫ്റ്റുകളുടെ എണ്ണം വെറും 614 ആണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് എയർ ഇന്ത്യ നൽകിയ ഈ സിംഗിൾ പർച്ചേസ് ഓർഡറിന്റെ വ്യാപ്തി നമ്മൾക്ക് മനസ്സിലാകുന്നത്. 78,000 കോടി രൂപയുടെ നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന എയർ ഇന്ത്യ 6,50,000 കോടി രൂപ മുടക്കി 470 വിമാനങ്ങൾ ഇത്രയും അർജന്റായി വാങ്ങാനുള്ള കാരണമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വഴി പരിശോധിക്കുന്നത്. 2023 ജനുവരി 27 ടാറ്റ ഗ്രൂപ്പ് ഇന്ത്യ ഗവൺമെന്റിൽ നിന്നും എയർ ഇന്ത്യയുടെ ഉടമസ്ഥ അവകാശം സ്വന്തമാക്കിയതിനു ശേഷമാണ് എയർ ഇന്ത്യയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾക്ക് നാമ്പ് മുളയ്ക്കുന്നത്. എയർ ഇന്ത്യയെ ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുക്കാൻ മറ്റൊരു വൈകാരിക കാരണം കൂടിയുണ്ട്. 1932 JRD ടാറ്റ സ്ഥാപിച്ച ടാറ്റ എയർലൈൻസ് എന്ന കമ്പനിയാണ് പിന്നീട് എയർ ഇന്ത്യയായി വളർന്നത്. 1953 എയർ ഇന്ത്യയെ ഗവൺമെന്റ് നാഷണലൈസ് ചെയ്തതോടുകൂടി എയർ ഇന്ത്യയുടെ പതനം ആരംഭിച്ചു. ലോകത്തെ തന്നെ പ്രീമിയം ഏവിയേഷൻ കാറ്റഗറിയിൽപ്പെട്ട ഒരു കമ്പനി 2012 60,000 കോടി രൂപയുടെ കടക്കണിയിലേക്ക് അകപ്പെടുകയും 2018 മെയ് മാസത്തോടുകൂടി ഗവൺമെന്റ് എയർ ഇന്ത്യ എന്ന കമ്പനിയെ വിൽക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അന്നു മുതൽ എയർ ഇന്ത്യയുടെ ഡൈവസ്റ്റ്മെന്റ് പ്രോഗ്രാം ആരംഭിക്കുകയും ഈ പ്രോഗ്രാം 2023 ജനുവരി മാസത്തിൽ എയർ ഇന്ത്യ ടാറ്റ ഗ്രൂപ്പിന്റെ കയ്യിലേക്ക് മടങ്ങിയെത്തിയതോടുകൂടി അവസാനിക്കുകയും ചെയ്തു. ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുത്തതിനു ശേഷം എയർ ഇന്ത്യയിൽ പുത്തനുണർവ് വന്നതിന്റെ പിന്നിലെ ഏറ്റവും പ്രധാന കാരണമാണ് 470 എയർക്രാഫ്റ്റുകൾ വാങ്ങാനുള്ള ഡീൽ വിശദമായി പരിശോധിച്ചാൽ 280 എയർക്രാഫ്റ്റുകൾ എയർബസ് എന്ന കമ്പനിയിൽ നിന്നും 220 എയർക്രാഫ്റ്റുകൾ ബോയിങ് എന്ന കമ്പനിയിൽ നിന്നുമാണ് വാങ്ങുന്നത്. ഇതിനുവേണ്ടി $82 ബില്യൺ ടാറ്റ ഗ്രൂപ്പ് ചിലവഴിക്കുന്നത്. ഇവിടെ ഉയരുന്ന ഒരു പ്രധാന ചോദ്യം ഈ ഡീൽ ഇപ്പോൾ അനിവാര്യമാണോ എന്നുള്ളതാണ്. ഉറപ്പായിട്ടും ഡീൽ ഇപ്പോൾ അനിവാര്യമാണ്. ടാറ്റ ഗ്രൂപ്പിന്റെ നിലനിൽപ്പിന് ഈ ഡീൽ അത്യന്താപേക്ഷിതമാണ്. കാരണം ഏവിയേഷൻ ഇൻഡസ്ട്രിയിൽ ഏത് കമ്പനിക്കാണോ കൂടുതൽ പ്ലെയിൻ ഉള്ളത് ആ കമ്പനിക്കായിരിക്കും ഏറ്റവും കൂടുതൽ റൂട്ട് ലഭിക്കുകയും ഏറ്റവും കൂടുതൽ സർവീസ് നടത്താൻ സാധിക്കുകയും ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ സർവീസ് നടത്തുന്നതനുസരിച്ച് കോസ്റ്റ് പെർ ഹെഡ് കുറയുകയും കമ്പനി ലാഭത്തിലേക്ക് എത്താനുള്ള സാധ്യത കൂടുകയും ചെയ്യും. ഇത് വളരെ സക്സസ്ഫുള്ളായി ഇംപ്ലിമെന്റ് ചെയ്ത ഒരു കമ്പനിയാണ് ഇൻഡിഗോ. 2005 ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയും ചുരുങ്ങിയ സമയം കൊണ്ട് ഇന്ത്യൻ ഏവിയേഷൻ ഇൻഡസ്ട്രിയുടെ 56% മാർക്കറ്റ് ഷെയർ ഇൻഡിഗോ എന്ന കമ്പനി നേടുകയും ചെയ്തു. ഇതിന് പിന്നിലെ പ്രധാന കാരണം ഇൻഡിഗോയുടെ ഫ്രീക്വന്റ് ഡീൽ തന്നെയാണ്. 2005 ഇൻഡിഗോ വന്നപ്പോൾ 100 എയർബസിന് ഓർഡർ നൽകി. 2011 180 എയർബസിന് ഇൻഡിഗോ വീണ്ടും ഓർഡർ നൽകി. 4 വർഷം കഴിഞ്ഞ് 250 എയർബസിന് $26 ബില്യൺ ഓർഡർ ഇൻഡിഗോ നൽകി. 2019 300 എയർബസിന് ഇൻഡിഗോ ഓർഡർ നൽകി. ഫ്രീക്വന്റ് ആയിട്ട് വിമാനം വാങ്ങുന്നതുകൊണ്ട് ഇൻഡിഗോയ്ക്ക് കൂടുതൽ സർവീസ് നൽകാൻ സാധിക്കുകയും ഇന്ത്യയിലെ അല്ലെങ്കിൽ ഇന്ത്യൻ ഏവിയേഷൻ ഇൻഡസ്ട്രിയുടെ 56% മാർക്കറ്റ് ഷെയർ നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്തു. ഇനി എയർ ഇന്ത്യയുടെ കാര്യം പരിഗണിച്ചാൽ 2006 എയർ ഇന്ത്യ അവസാനമായി എയർക്രാഫ്റ്റ് പർച്ചേസ് നടത്തിയത്. കഴിഞ്ഞ 17 വർഷമായി എയർക്രാഫ്റ്റ് പർച്ചേസ് നടത്താത്തതുകൊണ്ട് എയർ ഇന്ത്യയുടെ എയർക്രാഫ്റ്റുകൾ ഓൾഡ് ടെക്നോളജി അനുസരിച്ചുള്ളതും കൂടുതൽ മെയിൻ്റനൻസ് കോസ്റ്റ് ആവശ്യപ്പെടുന്നതുമാണ്. ഇത് കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റിയെയും ബാധിച്ചേക്കാം. ഇതും എയർ ഇന്ത്യ പുതിയ എയർക്രാഫ്റ്റുകളുടെ ഡീലിലേക്ക് എത്താനുള്ള ഒരു പ്രധാന കാരണമായി വിശേഷിപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ഏവിയേഷൻ ഇൻഡസ്ട്രിയുടെ വളർച്ചാ സാധ്യതയും ഒരു പ്രധാന ഘടകമാണ്. ഇന്ത്യയുടെ 90% പോപ്പുലേഷനും ഇപ്പോഴും ട്രാവലിങ്ങിന് റെയിൽ, റോഡ് തുടങ്ങിയ മാർഗങ്ങളാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ആളുകളുടെ പെർ ക്യാപിറ്റ ഇൻകം വർദ്ധിക്കുന്നതനുസരിച്ച് എയർ ട്രാവലേഴ്സിൻ്റെ എണ്ണം വർദ്ധിക്കുന്നതായിട്ട് ഡേറ്റകൾ സൂചിപ്പിക്കുന്നുണ്ട്. 2004 ഇന്ത്യയിൽ 47 ഡൊമസ്റ്റിക് എയർപോർട്ടും 2014 ഇന്ത്യയിൽ 74 ഡൊമസ്റ്റിക് എയർപോർട്ടും ഉണ്ടായിരുന്നപ്പോൾ 2022 ഡൊമസ്റ്റിക് എയർപോർട്ടുകളുടെ എണ്ണം 148 ഉയർന്നിട്ടുണ്ട്. അതുകൂടാതെ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ ഏകദേശം 90,000 കോടി രൂപ വിവിധ എയർപോർട്ടുകളുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടി നീക്കിവെക്കുകയും ചെയ്തു. ഈ കണക്കുകളെല്ലാം സൂചിപ്പിക്കുന്നത് ഇന്ത്യയിലെ എയർ പാസഞ്ചേഴ്സിൻ്റെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. എയർ പാസഞ്ചേഴ്സിൻ്റെ എണ്ണം വർദ്ധിച്ചു വരുമ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ് നേടുന്നതിന് വേണ്ടി കൂടുതൽ എയർക്രാഫ്റ്റ് ആവശ്യമായി വരും.
CAPA എന്ന കൺസൾട്ടിംഗ് ഫിമിൻ്റെ റിപ്പോർട്ട് നമ്മൾ പരിശോധിച്ചാൽ വരുന്ന 2 വർഷത്തിനുള്ളിൽ 1200 എയർക്രാഫ്റ്റുകളുടെ ഓർഡറാണ് വിവിധ ഇന്ത്യൻ എയർലൈൻ കമ്പനികൾ നൽകാൻ പോകുന്നത്. ഇത് പ്രധാനമായും വിസ്താര, ഗോ എയർ, ആകാശ തുടങ്ങിയ എയർക്രാഫ്റ്റ് കമ്പനികളുടേതാണ്. ഇതിനു മുൻപേ 470 എയർക്രാഫ്റ്റുകളുടെ ഓർഡർ നൽകി ഒരു വെൽ എസ്റ്റാബ്ലിഷ്ഡ് പ്ലെയർ ആകാൻ എയർ ഇന്ത്യ ശ്രമിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.